Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna. Hare Krishna Mataji, Pranamam Mataji. Hare Krishna. Pranamam. Hare Krishna, എല്ലാവർക്കും പ്രണാമം. Hare Krishna. പ്രണാമം. Hare Krishna. ഒരു മിനിറ്റ്. Hare Krishna, Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Shri Chaitanya Manopishtam Sthapitam Yena Bhutale Swayam Rupa Kada Mahyam Dadati Sopadantikam. Vandeham Shri Guru Shri Udapadakamalam Shri Gurun Vaishnavam Cha Shri Rupam Sagrajadam Sahagana Raghunathanidam Tam Sajivam Sadedam Savadudam Parijana Sahidam Krishna Chaitanya Devam Shri Radha Krishna Padan Sagana Lalita Shri Vishakhanidam Cha. He Krishna Karuna Sindho Dinabandho Jagatpade Gopesha Gopiga Kanta Radha Kanta Namostude Tapta Kanjana Gaurangi Shri Radhe Vrindavaneshwari Rishabhanusute Devi Pranamami Hari Priye Pancha Kalpadarupescha Kripa Sindhobhya Evacha Patitanam Pavanebhyo Vaishnavebhyo Namo Namah. Namo Vishnupadaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ഇന്ന് നമ്മൾ ഏത് ഭാഗം തുടങ്ങാണ്? ജ്ഞാന യോഗം അല്ലെ. ഫസ്റ്റ് കർമ്മയോഗം കഴിഞ്ഞു, ഭക്തിയോഗം കഴിഞ്ഞു, ജ്ഞാനയോഗം സ്റ്റാർട്ട് ചെയ്യാണെന്ന്. അതില് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ഈ ഇവരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് 12ാമത്തെ അധ്യായത്തില് ഭക്തിയോഗം വരെ നമുക്ക് എന്ത് മനസ്സിലായി? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കൂ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ആ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല അല്ലെ. അപ്പൊ അതിന് നമുക്ക് എന്തിന്റെ ആവശ്യം വരാണ്? അവിടെ ജ്ഞാനയോഗത്തിന്റെ ആവശ്യം വരണം. ജ്ഞാനയോഗത്തിലൂടെ ജ്ഞാനം മനസ്സിലാക്കിയിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അവിടെയാണ് നമുക്ക് എന്തിന്റെ ഇത് വരുന്നത്? ജ്ഞാനയോഗം, ജ്ഞാനം നേടേണ്ടത് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, നമുക്ക് ഭഗവാനെ കുറിച്ച് ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് ആ വ്യക്തിയോട് നമുക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ നമ്മൾ എന്തിന് ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. അപ്പൊ ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയാണ് ജ്ഞാനയോഗത്തിന്റെ ഒരു പ്രസക്തി. അപ്പൊ ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ജ്ഞാനയോഗത്തിലൂടെ ജ്ഞാനം ആർജിച്ച് ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ജ്ഞാനയോഗത്തിൽ ആദ്യത്തെ അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ അർജുനന്റെ ചോദ്യമാണ്.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അർജുനൻ എന്താ ചോദിക്കുന്നത്? അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ ചോദിക്കാണ്, പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണോ അത്, ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാണ് അർജുനൻ. അപ്പൊ അർജുനൻ ഈ ജ്ഞാനം അറിയാനായിട്ട്, അറിവ് നേടാനായിട്ട് എന്തിനെ കുറിച്ചൊക്കെ അറിയേണ്ടത് അർജുനന്? പ്രകൃതിയെ കുറിച്ച് അറിയണം, പുരുഷനെ കുറിച്ചറിയണം, ക്ഷേത്രത്തെ കുറിച്ചറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ചറിയണം, ജ്ഞാനത്തെ കുറിച്ചറിയണം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണോ അതിനെ കുറിച്ചും അറിയണം. ഇതൊക്കെ അറിയാനായിട്ട് ആർക്ക് ആഗ്രഹം ഉണ്ടെന്നാ പറഞ്ഞത്? അർജുനന് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടെന്നാണ് ആരോട് പറയുന്നത്? ഭഗവാനോട് പറയണം. കേശവ എന്ന് പറയുന്നത് ഇവിടെ കേശി എന്ന അസുരനെ വധിച്ചുകൊണ്ട് വേദം അറിയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ഈ കാര്യങ്ങളെ കുറിച്ച് അറിയണമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതത്യോ വേതിദം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്ഥിതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമത്രേ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഫസ്റ്റ് ചോദിച്ചു എന്താണ്? പ്രകൃതി, പുരുഷം, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണോ ഇതിനൊക്കെ കുറിച്ച് അറിയാനായിട്ട് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? കുന്തിപുത്ര, ഈ ശരീരത്തെയാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രം എന്ന് പറയുന്നതിന് ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? അതാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ, അതായത് ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണോ അവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ മറുപടി പറയാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്, അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ശരീരം എന്ന് പറയുന്നത് എന്താണ്? കർമ്മവേദി, ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയില് ജന്മം എടുക്കുമ്പോ, ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് വരുമ്പോ അതിന് പ്രവർത്തിക്കാനായിട്ട് എന്ത് വേണം? ഒരു ശരീരം വേണം. ആ ശരീരത്തെ, ആ കർമ്മവേദിയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശരീരം എന്ന് പറയുന്നത്. ബദ്ധാത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കുന്നു, ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പോ ബദ്ധാത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കുന്നു, ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും, പ്രവർത്തിക്കാനായിട്ട് ഒരു വേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലത്തെയാണ് എന്തെന്ന് പറയുന്നത് ഇവിടെ? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. ആത്മാവിന് പ്രവർത്തിക്കാനായിട്ട് ഒരു സ്ഥലം ആവശ്യമാണ്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം, ഇതിനെ കുറിച്ചൊക്കെയാണ് അർജുനൻ അറിയാൻ ആഗ്രഹിച്ചത്. ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. ആ ആത്മാവിന്, ആ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ജീവാത്മാവ്. ആ ജീവാത്മാവിന്റെ കർമ്മവേദിയെ, ക്ഷേത്രജ്ഞന്റെ കർമ്മവേദിയാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. ആ ക്ഷേത്രജ്ഞന്റെ കർമ്മവേദിയെ ശരീരം എന്ന് പറയുന്നു. അപ്പൊ ശരീരം, ക്ഷേത്രം, ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ, അതായത് ജീവാത്മാവ് ആണ്. ശരീരത്തെ കുറിച്ച് അറിയുന്നത് ആർക്കാണ്? ജീവാത്മാവിന് അറിയുന്നുണ്ട് അല്ലെ? ആ ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. ആ ജീവാത്മാവിന്റെ കർമ്മവേദിയെ, പ്രവർത്തിക്കാനായിട്ടൊരു വേദി വേണം, അതിനെ നമുക്ക് ശരീരം എന്ന് പറയാം. 3 കാര്യങ്ങൾ മനസ്സിലായി. ക്ഷേത്രം എന്നാൽ എന്താണ്? ശരീരം. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞന് പ്രവർത്തിക്കാൻ ഒരു കർമ്മവേദി ഉണ്ടാവും, അതാണ് ശരീരം. 3 കാര്യങ്ങള് നമ്മളിവിടെ മനസ്സിലാക്കി. ഇനി എങ്ങനെയാണ് എങ്ങനെ അറിയാൻ സാധിക്കും? നമുക്ക് ഭഗവാന് പല രൂപത്തിൽ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ? ബ്രഹ്മരൂപത്തില്, പരമാത്മാ രൂപത്തില്, ഭഗവാൻ രൂപത്തിലൊക്കെ നമുക്ക് അറിയാന്ന് പറഞ്ഞു.
ഭഗവാന്. അപ്പൊ ഇത് പറഞ്ഞത് ഈ ആത്മാവും പരമാത്മാവും ഈ രണ്ടും എവിടെയുണ്ട്? നമ്മുടെ ഓരോരുത്തരുടെ ശരീരത്തിലും കുടികൊള്ളുന്നതാണ്. ഈ ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ഈ ആത്മാവിന് നമ്മൾ എന്താ പറഞ്ഞത്? ഈ ആത്മാവും പരമാത്മാവും നമ്മുടെ ശരീരത്തിലുണ്ട്. അതിനൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് പറഞ്ഞിരുന്നത് ഒരു കാര്യം പറയണത് എങ്ങനെയാണ്? ഒരു മരത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികള് ഒരു മരത്തിന്റെ കൊമ്പിലിരിക്കുകയാണ്. അതെന്താ ചെയ്യണത്? ഒരു പക്ഷി അവിടെയുള്ള ഫലങ്ങളും ഇതൊക്കെ കഴിച്ച് അതിങ്ങനെ ബഹളം ഉണ്ടാക്കി ഒച്ചുണ്ടാക്കി ഫലങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ പക്ഷി എന്താ ചെയ്യുന്നത്? അത് നിശബ്ദനായിട്ട് ആദ്യത്തെ പക്ഷി ചെയ്യുന്നതിനെ നോക്കിക്കൊണ്ടേ ഇരിക്കണം, അതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ജീവാത്മാവും പരമാത്മാവും. നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലിരിക്കുന്ന ജീവാത്മാവും പരമാത്മാവും. കാരണം ജീവാത്മാവ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ജീവാത്മാവ് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ സാക്ഷിയായിട്ട് ആരുണ്ട് അവിടെ? പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. അതാണ് രണ്ട് പക്ഷി, ഒരേ മരത്തിന്റെ കൊമ്പിൽ ഇരിക്കുന്ന രണ്ട് പക്ഷികൾ. ഒരു പക്ഷി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ? അത് ഇങ്ങനെ ഓരോന്ന് ഫലങ്ങൾ കഴിച്ച് അതിങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡ് അത് വെറുതെ ഇരിക്കുന്നില്ല. പക്ഷെ പരമാത്മാവാണെങ്കിലോ ഈ ജീവാത്മാവ് ചെയ്യുന്ന പക്ഷി ചെയ്യുന്ന ഓരോന്നിനും സാക്ഷിയായിട്ട് അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഒരേ മരത്തിലിരിക്കുന്ന രണ്ട് പക്ഷികൾ. ഇനി നമുക്ക് പറഞ്ഞു ഈ ആത്മസാക്ഷാത്കാരം നമുക്ക് 3 തരത്തിൽ ചെയ്യാൻ സാധിക്കുന്നു പറഞ്ഞു. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ, 3 തരത്തില്. ബ്രഹ്മരൂപത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കണം നമുക്കറിയാം. ഭഗവാന്റെ ജ്യോതിസിലോട്ട് ലയിക്കുകയാണ് ചെയ്യുന്നത്. പരമാത്മ രൂപത്തിൽ ഭഗവാനെ ധ്യാനിച്ച് ഭഗവാൻ ഇഷ്ടമുള്ള ഒരു രൂപത്തിൽ പോയിട്ട് ആ ഭഗവാന്റെ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കുന്നതാണ് പരമാത്മ സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം ഭഗവാനെ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ നമ്മൾ എന്താ ചെയ്യുന്നത്? പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ ഈ 3 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഈ നമ്മളെ ശരീരം കൊണ്ട് നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ആത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് 3 തരത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞത്? അടുത്തതിൽ പറയുന്നത് ക്ഷേത്രജ്ഞം ചാപി മാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യജ്ഞാനമദം മമ. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ നമ്മൾ പറഞ്ഞു ക്ഷേത്രജ്ഞൻ ആരാന്ന് പറഞ്ഞു? ജീവാത്മാവിനെയാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാൻ ഒരു കാര്യം കൂടി എടുത്തു പറയാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ജീവാത്മാവ് മാത്രമല്ല ക്ഷേത്രജ്ഞൻ. എന്താണ്? സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞത് ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? അപ്പൊ ആ ശരീരത്തെ കുറിച്ച് ജീവാത്മാവിന് മാത്രമല്ല അറിയുന്നത്. കാരണം എല്ലാ ശരീരത്തിലും ആരുണ്ട്? ജീവാത്മാവും ഉണ്ട്, പരമാത്മാ രൂപത്തിൽ ഭഗവാനും ഉണ്ട്. അപ്പൊ ഭഗവാനും ആരെ കുറിച്ച് അറിയാൻ പറ്റും? ആ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് എന്റെ അഭിപ്രായം. പിന്നെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുമുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. അപ്പൊ ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ പരമാത്മാവിന് അങ്ങനെയല്ല. എല്ലാവരുടെ ശരീരത്തിലും ഇരിക്കുന്നത് കൊണ്ട് ഓരോരുത്തരുടെ ശരീരത്തെ കുറിച്ചും ഓരോരുത്തരെ കുറിച്ചും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കാണ്? പരമാത്മാവായിട്ടുള്ള ഭഗവാന് സാധിക്കാണ്. പക്ഷെ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഇരിക്കുന്ന ജീവാത്മാവിന് ആ ഒരു ശരീരത്തെ കുറിച്ച് മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷെ പരമാത്മാവിന് അങ്ങനെയല്ല. എല്ലാവരെ കുറിച്ച് അറിയാനായിട്ടും സാധിക്കും. എല്ലാ ശരീരങ്ങളിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരെ കുറിച്ചും പൂർണ്ണമായിട്ടുള്ള ഒരു ജ്ഞാനം ആർക്കുണ്ട്? ഈ ഭഗവാന് ഉണ്ട്. ക്ഷേത്രജ്ഞനായിട്ടുള്ള ഭഗവാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനും ആരാണെന്ന് പറയാണ്? ക്ഷേത്രജ്ഞനാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ നമുക്ക് അതുകൊണ്ട് എന്തെന്ന് പറയാം? ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞനാണ് ഭഗവാൻ. കാരണം നമുക്കറിയാലേ ഓരോ ശരീരത്തിലും ആത്മാവും പരമാത്മാവും ഉണ്ട്. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാൻ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാൻ സാധിക്കും. എല്ലാവിധ ജീവജാലങ്ങളുടെയും
നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞത്, ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് വാഴുന്ന ഭഗവാനാണെങ്കിലോ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് ആർക്കുണ്ട്? ഭഗവാനുണ്ടെന്ന് പറഞ്ഞു തരാണ്. ഇനി അടുത്തത് 6, 7 അല്ലെ. അടുത്ത ശ്ലോകം വായിച്ചു പോകുന്നു. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷ സുഖം ദുഃഖം സംഘാതാശ്ചേതനാ ത്രിതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രവൃത്തിപ്രവണങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് എന്തിനെ കുറിച്ചാണ് പറയണത്? ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെയാണത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്തൊക്കെയാ പറഞ്ഞ? പിന്നെ ആകാശം എന്ന് പറഞ്ഞാൽ പഞ്ചമഹാഭൂതങ്ങളുണ്ട്. പിന്നെ മഹാഭൂതങ്ങള്, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് പറയണത്? നമ്മൾ ഈ പറഞ്ഞ ഭൗതിക പ്രകൃതി അല്ലെ, നമ്മുടെ ശരീരത്തിന്റെ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ് പറയുന്നത്? 1 ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള്. മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തതയിലുള്ള 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? നമ്മള് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, 3 ഗുണങ്ങളും ഉളവാകുന്നു. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന ജ്ഞാനേന്ദ്രിയങ്ങള്, പിന്നെ അതുപോലെ തന്നെ എന്താണ്? ശബ്ദം, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയങ്ങൾ എന്നീ കർമ്മേന്ദ്രിയങ്ങൾ. അങ്ങനെയാണ് 10 ഇന്ദ്രിയങ്ങൾ വരുന്നത്. അപ്പൊ 1 ജ്ഞാനേന്ദ്രിയങ്ങളും പിന്നെ 5 കർമ്മേന്ദ്രിയങ്ങളും കൂടിയിട്ട് 10 ഇന്ദ്രിയങ്ങള്. പിന്നെ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ള മനസ്സുണ്ട്. പിന്നെ മനസ്സുൾപ്പെടെ പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, ഇങ്ങനെ 5 ഇന്ദ്രിയ വിഷയങ്ങള്. 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം, ഇവയൊക്കെ ചുരുക്കത്തിൽ എന്ന് പറയും ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. കർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഇപ്പൊ എന്താണ്? കർമ്മം ചെയ്യാനുള്ള ഒരു ക്ഷേത്രം വേണമെന്ന് പറഞ്ഞല്ലേ, നമുക്കൊരു ശരീരം വേണം. അതാണ് നമ്മള് കർമ്മക്ഷേത്രം, ശരീരം. ഈ 24 വിഷയങ്ങളെയും വെവ്വേറെ എടുത്ത് നമുക്ക് നിഷ്കൃഷ്ടമായ പഠനം നടത്തിക്കൊണ്ട് എന്തിനെ കുറിച്ച് പഠിക്കാൻ സാധിക്കും? കർമ്മക്ഷേത്രത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ട്, നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ എല്ലാ ഘടകങ്ങളും ഉൾപ്പെട്ടതാണ് നമ്മുടെ ഈ ശരീരം. ആ ശരീരത്തിന് 6 തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. ജനനം വരുന്നുണ്ട്, ജനനം വന്ന് വളർച്ച വരും, സ്ഥിതി വരും, പ്രത്യുൽപാദനം വരും, പിന്നെ ക്ഷയം വരും, മരണം വരും. പക്ഷെ എന്തിനു മാത്രമേ ഇത് സംഭവിക്കുന്നുള്ളൂ? നമ്മുടെ ശരീരത്തിന് മാത്രമേ മാറ്റം സംഭവിക്കുന്നുള്ളൂ. പക്ഷെ ആത്മാവിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. ആത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല, ശരീരത്തിന് മാത്രമാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഈ ശരീരത്തിലെ 24 മൂലകങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നുള്ള പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ അതേപോലെ തന്നെ
പിന്നെ 10 ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും കൂടിയിട്ട് 10 ഇന്ദ്രിയങ്ങൾ വന്നു. മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം വന്നു. പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ വന്നു. പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം ഇത് വന്നു. ഈ 5 ഇന്ദ്രിയ വിഷയങ്ങൾ വന്നു. ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതില് നമ്മൾ പറഞ്ഞ നമുക്ക് 2 തരം ശരീരമുണ്ട്. ഒന്ന് സൂക്ഷ്മ ശരീരമുണ്ട്, ഒന്ന് സ്ഥൂല ശരീരമുണ്ട്. ഈ സ്ഥൂല ശരീരമാണ് മരണം സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? നമ്മൾ നശിച്ചു പോകുന്നത്. ഈ സൂക്ഷ്മ ശരീരം എന്ത് ചെയ്യാണ്? ജീവാത്മാവ് ഈ സൂക്ഷ്മ ശരീരം ചെയ്യണം, അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. ഈ സൂക്ഷ്മ ശരീരമാണ് അടുത്ത ശരീരത്തിലേക്ക്, നമ്മൾ ആത്മാവിന്റെ ഒപ്പം അടുത്തതിലേക്ക് പോകുന്നത് നമ്മുടെ ഈ സൂക്ഷ്മമായിട്ടുള്ള ശരീരമാണ്. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചമഹാഭൂതങ്ങൾ ഇപ്പൊ നമ്മൾ വായിച്ചതാണിത്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും ഉളവാകുന്നു. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന ജ്ഞാനേന്ദ്രിയങ്ങളും. പിന്നെ ഏതാണ് അടുത്തതായി? ശബ്ദം, കാലുകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും ഉൾപ്പെടുന്നു, രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് മനസ്സ്. അടുത്തത് ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇതാണ് നമ്മളുടെ. ഇനി ഭഗവാൻ എന്താ പറയുന്നത് ഇരുന്നിട്ട്? ഇനി അജ്ഞാനോ ജ്ഞാനത്തെ കുറിച്ച്, അതായത് ശ്ലോകം വായിക്കല്ലേ. അമാനിത്വമതം ഹിത്വാ അഹിംസ ശാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മാവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം മനഹങ്കാര ഏവച ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖ ദോഷാനുദർശനം ആസക്തിരനഭിഷ്വംഗ പുത്രദ്വാരാ ഗൃഹാദിഷു നിത്യം ച സമം ചിത്വാ ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്താദേശസേവിത്വമരതിർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാനദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യത. വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത എന്നീ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറയാനുണ്ട്. എന്തൊക്കെയാണ്? വിനയം. അപ്പൊ ജ്ഞാനം എന്തൊക്കെയാണ്? ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളൊന്ന് വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം പാലിക്കുക, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യമായിട്ടുള്ള അഹങ്കാരമില്ലായ്മ, കിട്ടുന്നില്ല. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷത്വത്തെ കുറിച്ചുള്ള അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണ്. ഇവയല്ലാതെ ഉള്ളവയല്ലാതെ എന്താണ്? അജ്ഞാനമാണെന്നാണ് പറയുന്നത്. അപ്പോ ഒരു അജ്ഞാനം എന്താണ്, ജ്ഞാനം എന്താണെന്നാണ് പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ് പറയുന്നത്. ഈ പറഞ്ഞതെല്ലാം ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ് പറയുന്നത്. അപ്പൊ ശാരീരികമായിട്ടുള്ള അഹിംസ വരുന്നുണ്ട്. ശാരീരികമായിട്ടുള്ള ഹിംസ അല്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കാണ് ഹിംസ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ അത് വിനയം, ഗർവില്ലായ്മ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ ശുചിത്വം, സ്ഥൈര്യം. പിന്നെന്താണ് ആ സ്ഥൈര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയ ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്ഥൈര്യം എന്ന് പറയുന്നത്.
പിന്നെ മിഥ്യാഹംഭാവം എന്ന് വെച്ചാൽ എന്താണ്? മിഥ്യാഹങ്കാരം ഇല്ലായ്മ. മിഥ്യാഹംഭാവം എന്ന് വെച്ചാല് ഈ ശരീരമാണ് താനെന്ന് കരുതുന്നതാണ് എന്ത്? മിഥ്യാഹംഭാവം. നമ്മൾ ശരീരം അല്ല ആത്മാവാണെന്ന് മനസ്സിലാകുമ്പോൾ എന്തായി മാറിയത്? അത് അഹംഭാവം കുറഞ്ഞ് മിഥ്യമായിട്ടുള്ള ഒരു അഹംഭാവം മാറും. അതാണ് മിഥ്യാഹങ്കാരം ഇല്ലായ്മ. പിന്നെ ജനന മരണങ്ങള്, വാർദ്ധക്യം, രോഗം എന്നിവയിൽ നിന്നുള്ള ക്ലേശങ്ങളെ കുറിച്ച് നമ്മൾ ഓർമ്മിക്കുക. പിന്നെ ബോധം, പിന്നെ വൈരാഗ്യം, പിന്നെ സ്വഗൃഹത്തോടും ഭാര്യ മക്കളോടും വിരക്തി എന്നതിന് അവരോട് സ്നേഹമില്ല എന്നല്ല നമ്മൾ അർത്ഥാക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാനിലുള്ള ഒരു താല്പര്യം കൂട്ടിക്കൊണ്ടുവരാം. കുടുംബത്തെ സന്തുഷ്ടമാക്കാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഉപായം എന്ത് തന്നെയാണ്? കൃഷ്ണാവബോധം തന്നെയാണ്. കാരണം ഒരാളില് കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ അയാൾ എങ്ങനെ ഇരിക്കും? ഏത് സമയത്തും അയാൾ ആനന്ദത്തോടെ ഇരിക്കില്ലേ? അങ്ങനെയുണ്ടെങ്കിൽ മാത്രം എന്താണ്? ആ ഗൃഹത്തില് സന്തോഷം ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാന് കൃഷ്ണാവബോധം പരിശീലിക്കുകയും വേണം. പിന്നെ അതേപോലെ തന്നെ മുക്തി, സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത, പിന്നെ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷത്തെ കുറിച്ച് അന്വേഷിക്കല്, ഇതെല്ലാം എന്താണ്? ജ്ഞാനമാണെന്ന് ഭഗവാൻ പറയണം. അല്ലാത്തതൊക്കെ അജ്ഞാനമാണ്. ഇവിടെ നമുക്കറിയാം ജന്മ, മൃത്യു, ജരാ, വ്യാധിയാണ് നമ്മൾ ഈ കാണുന്ന പിക്ചർ. ജന്മം, മൃത്യു, ജരകള് ബാധിക്കുക, വ്യാധി ഉണ്ടാക്കുക. നമുക്കറിയാം നമ്മളുടെ ഈ ശരീരത്തിൽ നമുക്ക് ബാധിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ? നമ്മൾ ഇതിനെ ഭയപ്പെടാതെ, നമുക്ക് ഇതിന് ഭയം ഉണ്ടാവാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ആ ഒരു ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ് ജന്മം ഉണ്ടാവും, മൃത്യു ഉണ്ടാവും. ജനിച്ചാൽ നമുക്ക് മരണം ഉറപ്പാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് പല വിധത്തിലും മാറ്റങ്ങളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ശരീരം. അതുകൊണ്ട് തന്നെ അതിനെന്തുണ്ടാവാം? ജരകൾ ബാധിക്കും, പിന്നെ അസുഖങ്ങൾ ഉണ്ടാവും. ഇത് പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അതിനെ കുറിച്ച് നമ്മൾ ഉത്കണ്ഠപ്പെടാനായിട്ട് പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണെന്ന് പറയണത്. ഒരു ആക്ട്രസ് ആണ്. നമുക്ക് നല്ലൊരു പ്രായത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇരിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ നമ്മൾ പറഞ്ഞു. നമ്മുടെ ആത്മാവിനാണ് മാറ്റമില്ലാത്തത്, പക്ഷെ ശരീരത്തിന് മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണെന്ന് പറഞ്ഞില്ല. അപ്പൊ വാർദ്ധക്യം സംഭവിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ ശരീരത്തിന് പലവിധ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശൗചം. ശൗചം രണ്ട് വിധമുണ്ട്. ബാഹ്യമായിട്ടുള്ള ശൗചവും ആന്തരികമായിട്ടുള്ള ശൗചവും. ബാഹ്യ ശൗചം കുളികൊണ്ട് തന്നെ നിറവേറ്റം. ആന്തരികമായതിനെ നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാനായിട്ട് കഴിയും. അപ്പൊ ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിക്ക് എന്താവശ്യമാണ്? ശൗചം അത്യാവശ്യമാണ്. ശൗചം രണ്ടു തരത്തിൽ ചെയ്യാം. ബാഹ്യമായിട്ടുള്ള ശൗചവും ആന്തരികമായിട്ടുള്ള ശൗചവും. ബാഹ്യ ശൗചം കുളികൊണ്ട് തന്നെ നമുക്ക് നിറവേറ്റാനായിട്ട് സാധിക്കും. ആന്തരികമായ ശൗചത്തിന് നമുക്ക് എന്താവശ്യമാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലേണ്ടതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് പറയുന്നത്. അങ്ങനെ മനസ്സിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള മുൻജന്മങ്ങളുടെ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെല്ലാം ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. മുൻജന്മങ്ങളിലെ നമ്മളുടെ കർമ്മങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പൊടിപടലങ്ങളെ മാറ്റാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ സാധിക്കുമെന്ന്. ഈ പ്രക്രിയയിലൂടെ നമുക്ക് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ മുൻജന്മങ്ങളില് നമ്മളുടെ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ നമുക്ക് തുടച്ചു മാറ്റാനുള്ള ഒരു പ്രക്രിയയാണെന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. നമുക്ക് മനസ്സിലാക്കാം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവപൃച്ഛൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം. ഭഗവാനെ നമ്മൾ അതുകൊണ്ട് തന്നെ ഋഷികേശൻ എന്നാണ് പറയുന്നത് അല്ലെ. എന്നിരുന്നാലും അവിടത്തേക്ക് എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല എന്നാ പറയുന്നത്. ഭഗവാന്റെ സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. അതുപോലെ തന്നെ ത്രിഗുണാതീതനുമാണ് ആര്? ഭഗവാൻ എന്ന് പറയാം. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനിൽ നിന്നാണ്. പക്ഷെ ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ നമുക്കറിയാം, നമുക്ക് നമ്മളെ വായ കൊണ്ട് മാത്രമേ ഭക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്ക് നമ്മളെ കൈകൊണ്ട്
പക്ഷെ കൈ കൊണ്ട് നമുക്ക് കഴിക്കില്ല. നമുക്ക് കഴിക്കണമെങ്കിൽ എന്ത് വേണം? കൈയിന്റെ സഹായത്തിൽ നമ്മുടെ വായിൽ കൊണ്ട് ചെല്ലുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. കണ്ണുകൾ കൊണ്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ ഏതൊരു അവയവം കൊണ്ടും എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ എല്ലാവരും നിലനിർത്തിക്കൊണ്ട് പോരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ത്രിഗുണങ്ങളുടെ അതിനും ആരാണ്? ഭഗവാൻ തന്നെ. പക്ഷെ എന്താണ്? ഭഗവാൻ ഈ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ ഇതിന് അധീനനല്ല. ഭഗവാൻ എല്ലാത്തിനും അതീതനാണെന്ന് പറയാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനാണ് എല്ലാത്തിന്റെയും എന്താ പറയാ, എല്ലാത്തിന്റെയും ഉൽപ്പത്തി ഭഗവാനിൽ നിന്നാണ്. പക്ഷെ ഒന്നും ഭഗവാന് അധീനനല്ല. ഭഗവാൻ എല്ലാത്തിനും അതീതനാണെന്ന് പറയാം നമുക്ക് ഇതിലൂടെ. ഭഗവാന്റെ കൈകള് ഭൗതിക മാലിന്യം തീണ്ടാത്ത കൈകളാണ്, സ്പർശിക്കാത്ത കൈകളാണ് എന്തിന്? ഭഗവാനുള്ളത്. ഭക്തിപൂർവ്വം അർപ്പിക്കുന്നത് എന്തും സ്വീകരിക്കാനുള്ള അദ്ദേഹത്തിന് കൈകളുണ്ട്. ഇത് ബദ്ധമായിട്ടുള്ള ജീവാത്മാവിന്റെ പരമാത്മാവിന്റെ വ്യത്യാസം അതാണ് പറഞ്ഞത്. ഭഗവാന്റെ കൈകൾക്ക് ഭൗതിക മാലിന്യം സ്പർശിക്കാത്തവയാണ്. എങ്കിലും ഭക്തിപൂർവ്വം അർപ്പിക്കപ്പെടുന്നത് എന്തും സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കൈകളുണ്ട്. ഇതാണ് ബദ്ധമായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹത്തിന് കണ്ണുകളുണ്ട്. പക്ഷെ എന്താണ്? ആ കണ്ണുകള് ഭൗതികമായിട്ടുള്ള കണ്ണുകൾ എല്ലാവർക്കും ഉള്ളത്, ഭഗവാനുള്ളത്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങളും നടക്കാൻ പോകുന്ന കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഭൗതികമായിട്ടുള്ള, നമ്മുടെ പോലെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ എല്ലാവർക്കും ഉള്ളത്, ഭഗവാനുള്ളത്. അപ്പൊ ആത്മീയമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, പരമാത്മാവ് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നതായിട്ട് നമ്മൾ പറഞ്ഞില്ലേ. എല്ലാ ഹൃദയത്തിലും കുടികൊള്ളുന്നിരിക്കുന്ന ഭഗവാൻ പരമാത്മാ രൂപത്തില്. അങ്ങനെ സംഭവിക്കാൻ പോകുന്നതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും സംഭവിച്ചു കഴിഞ്ഞതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് ആർക്ക് സാധിക്കാണ്? ഭഗവാന് സാധിക്കാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടേത് പോലുള്ള കാലുകൾ ഇല്ലെങ്കിൽ ഭഗവാൻ എന്താണ്? ആധ്യാത്മികമായിട്ടുള്ള കാലുകൾ ഉള്ളത് കൊണ്ട് തന്നെ അന്തരീക്ഷത്തിലൂടെ നടക്കാനും കഴിയുന്നു. അങ്ങനെ ഭഗവാൻ ഏത് രീതിയിലും ആരാണ്? അവ്യക്തിഗതനല്ല. എല്ലാ കാലുകളും കൈകളും അദ്ദേഹത്തിനുണ്ട്. പരമപുരുഷന്റെ വിഭിന്ന അംശമായതിനാൽ നമുക്കും ഇതൊക്കെയുണ്ട്. പക്ഷെ ഒരേ വ്യത്യാസമുള്ളൂ, നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയിലെ മാലിന്യങ്ങൾ ബാധിച്ചവയായതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ഗുണങ്ങൾ നമുക്കില്ല. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്താണ്? എല്ലാം ഭൗതിക പ്രകൃതിയുടെ മാലിന്യങ്ങൾ ബാധിക്കാത്തതായതുകൊണ്ട് എല്ലാം അതീന്ദ്രിയമാണ്. ഭഗവാന്റെ എല്ലാതും എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാനെ സംബന്ധിച്ച് പറയുന്നത്. പക്ഷെ നമ്മള് എല്ലാം ഭൗതിക പ്രകൃതിയുടെ മാലിന്യങ്ങൾ ബാധിച്ചത് കൊണ്ട് നമ്മളൊക്കെ നമ്മളുടെ എന്താണ്? എല്ലാ മാലിന്യങ്ങൾ ബാധിച്ചതാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും. ജ്യോതിഷാമഭി തജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ന്യായം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിർത്തുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിൽ കുടികൊള്ളുന്ന പരമപുരുഷൻ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെയും ജ്യോതിസ്. സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. പദാർത്ഥനിഷ്ഠമായ തമസിനെ, ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്ന നമുക്ക് എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മളുടെ എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. ഭഗവാനാണ് നമ്മളുടെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം. അത് എല്ലാ ഹൃദയത്തിലും കുടികൊള്ളുന്ന ഭഗവാനാണ് പരമപുരുഷൻ. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയാം. പുരുഷ പ്രകൃതി സ്തോഹി പുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ അസത്യോനിജം നസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണല്ലേ. നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് എന്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്? ജീവാത്മാവ് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഒരു സാധാരണ നമ്മ പറഞ്ഞു രണ്ടാമത്തെ അധ്യായത്തിൽ, നമ്മളെ ഒരു പഴകിയ ഉടുപ്പ് മാറ്റി പുതിയൊരിടത്ത് അണിയുന്നത് പോലെ എന്താണ്?
ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് എന്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്? ജീവാത്മാവ് മാറിക്കൊണ്ടിരുന്നിട്ട് നാനാ യോനികളില് പിറവിയെടുക്കേണ്ടതായിട്ട് വരാണ്. ശരീരത്തില് ആത്മാവിന് പിറവിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക പ്രകൃതി ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ടാണ് ഇങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ എന്ത് ചെയ്യേണ്ടി വരുന്നത്? പിറവിയെടുക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം നമുക്കറിയാവുന്നതാണ്, ചിലപ്പോ നമുക്ക് എന്തായിട്ട് ഒരു ഭൗതിക പ്രകൃതിയിൽ വന്ന ത്രിഗുണങ്ങൾ ബാധിച്ചുകൊണ്ട് നമ്മൾ ഏത് ഗുണമാണോ നമ്മൾ മുന്നിൽ നിൽക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവങ്ങൾ രൂപപ്പെടുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. അതനുസരിച്ച് നമുക്ക് അടുത്ത ജന്മത്തില് ശരീരം സ്വീകരിക്കേണ്ടതായി വരുന്നത്. അത് ചിലപ്പോ മനുഷ്യന്റെ ശരീരമാവാം, ചിലപ്പോ മൃഗങ്ങളുടെ ശരീരമാവാം, സസ്യങ്ങളുടേതാവാം, ചിലപ്പോ പക്ഷികളുടെ, പുഴുക്കളുടെ, ജലജന്തുക്കളുടെ, ചിലപ്പോ പുണ്യാത്മാക്കളുടേതായിട്ട് വരും. ദേവന്മാരുടെ പോലും ശരീരം നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മളുടെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അടിസ്ഥാനമാക്കി നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ബേസിലാണ് നമ്മളുടെ അടുത്ത ജന്മത്തിലെ ശരീരം നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ അത് ഏത് ശരീരമാണ്, എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ചായിരിക്കും സംഭവിക്കുന്നത്. ഇപ്പൊ ചിലപ്പോ നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് നമുക്കൊരു പന്നിയുടെ ശരീരത്തിലേക്ക് മാറാം, അല്ലെങ്കിൽ ഒരു മൃഗത്തിന്റെ ശരീരത്തിൽ നിന്ന് നമുക്ക് മനുഷ്യന്റെ ശരീരം ധരിക്കാം. കാരണം ഇത് എങ്ങനെയാ സംഭവിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെയും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം, ചിലപ്പോൾ മനുഷ്യനും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. അപ്പൊ ഭൗതിക തൃഷ്ണയുടെ, നമ്മൾക്ക് ഈ ഭൗതികതയിൽ ഉണ്ടാവുന്ന ആ തൃഷ്ണയുടെ പ്രേരണ മൂലം, ആ ആഗ്രഹത്തിന്റെ ബലത്തിലാണ് അല്ലെ, ആഗ്രഹം നമുക്ക് ഭൗതികതയിൽ ഉണ്ടാവുന്ന നമ്മൾ ആഗ്രഹങ്ങളുടെ ഇതിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കർമ്മങ്ങൾ ചെയ്തു പോണത്. നമ്മളുടെ ആ ഭൗതികതയിൽ നമുക്ക് എത്രത്തോളം നമ്മള് അതിലേക്ക് ഇഴുകി ചേർന്നിട്ടുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ആഗ്രഹങ്ങളും വന്നുകൊണ്ടിരിക്കും. ആ ആഗ്രഹത്തിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യണത്? കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ ജീവാത്മാവ് എന്തൊക്കെ ശരീരങ്ങൾ സ്വീകരിക്കാൻ പോകും. ചിലപ്പോ ദേവനായിട്ട് മാറാം, ചിലപ്പോൾ മനുഷ്യനായിട്ട് ജന്മമെടുക്കാം, ചിലപ്പോ വന്യമൃഗങ്ങളായിട്ടും ജന്മമെടുക്കാനായിട്ട് സാധിക്കും. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. ചിലപ്പോ പക്ഷിയായിട്ട് വരാം, പുഴുവായിട്ട് വരാം, ജലജന്തുവായിട്ട് വരാം, പുണ്യാത്മാവായിട്ട് മാറാം, മൂട്ടയായിട്ട് വരാം. അങ്ങനെ പല രീതിയിലും നമുക്ക് ജന്മമെടുത്തുനിന്ന് വരാൻ സാധിക്കും. ഇത് അങ്ങനെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നത്രേ സത്യം. അപ്പൊ ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു പ്രോസസ് എങ്ങനെയാണ്? അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രോസസ്സാണിത്. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അതീതനാണെന്നതാണ് സത്യം. പക്ഷെ ഏത് രൂപമെടുത്താലും ജീവാത്മാവ് എന്താ കരുതുന്നത്? ഇതിന്റെയൊക്കെ ആധിപത്യം തനിക്ക് തന്നെയാണെന്നാണ് ജീവാത്മാവ് കരുതുന്നത്. പക്ഷെ ഭൗതിക പ്രകൃതിയിലാണ് ഇതിന്റെയൊക്കെ എന്താണ് പറയുക ബേസ് നിൽക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ജീവാത്മാവിന് മനസ്സിലാകുന്നില്ല. ജീവാത്മാവ് വിചാരിക്കണം താനാണ് ഇതിനൊക്കെ നിയന്ത്രിക്കുന്നത്, തന്റെ കയ്യിലാണ് ഇതൊക്കെ ഇരിക്കുന്നതെന്നാണ് ജീവാത്മാവ് ചിന്തിക്കുന്നത്. പക്ഷെ ഇതൊന്നും ജീവാത്മാവിന്റെ കയ്യിലല്ല, ഭൗതിക പ്രകൃതിയാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല, ജീവാത്മാവിന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് പല രീതിയിലും നമുക്ക് പിറക്കാനായിട്ട് സാധിക്കുകയാണ്. ചിലപ്പോ മനുഷ്യനായിട്ടും മൃഗമായിട്ടും പക്ഷിയായിട്ടും പുഴുവായിട്ടും ഒക്കെ ജന്മമെടുക്കുന്നു. ഏത് രൂപത്തിൽ വന്നാലും അതിന്റെ ആധിപത്യം ആർക്കാണ്? പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവാത്മാവ് കരുതുന്നു. പക്ഷെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഏവം വേത്തി പുരുഷം പ്രകൃതി ചാഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമാക്കി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ത്രിഗുണങ്ങളെ കുറിച്ചും ഇവ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും എല്ലാം വിശദമായിട്ട് മനസ്സിലാക്കിയവർക്ക് എന്ത് വേണ്ടി വരുന്നില്ല? വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഭൗതിക പ്രകൃതി എന്താണ്, ജീവാത്മാവ് എന്താണ്,
പരമാത്മാവ് എന്താണ്, ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ എന്താണ്, ഇവ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വിശദമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിശ്ചയമായും അവർക്ക് എന്ത് ലഭിക്കും? മോക്ഷം ലഭിക്കും. അങ്ങനെയുള്ളവർക്ക് എന്ത് വേണ്ടി വരുന്നില്ല? വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇതാണ് നമുക്ക് മനസ്സിലാക്കണ ആ ഒരു എന്താ പറയാ, മുക്തിക്ക് അർഹത കിട്ടണം. ഇതാണ് നമ്മളെ ജ്ഞാനം എന്ന് പറയുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭൗതിക പ്രകൃതിയെ കുറിച്ച് മനസ്സിലാക്കുക, അതേപോലെ തന്നെ ജീവാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുക, ഇവ തമ്മിലുള്ള പരസ്പര ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുക. ഈ തരത്തിലുള്ള അറിവ് നേടിയവർക്ക് എന്തുണ്ട്? മോക്ഷം നേടാനായിട്ട്, മുക്തി നേടാനായിട്ട് അവര് അർഹരാണ്. അവര് ഒരിക്കലും പിന്നെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. ഇതാണ് നമുക്ക് ജ്ഞാനം കൊണ്ടുള്ള ഒരു ഗുണം. ജ്ഞാനം നേടിക്കഴിഞ്ഞാലുള്ള ഒരു ഗുണം ഇതാണ്. കാരണം ജീവാത്മാവിന് യാദൃശ്ചികമായിട്ട് ഭൗതിക ജീവിതത്തിൽ വീണു പോയതാണെന്നുള്ള സത്യം അറിയാൻ എന്തുകൊണ്ട് സാധിക്കാണ്? ജ്ഞാനം കൊണ്ട് സാധിക്കാണ്. നമ്മൾ പറഞ്ഞു, ജീവാത്മാവ് ഭഗവാന്റെ അടുത്ത് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അതിന് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ പെട്ട് അതിന് മലിനമാക്കപ്പെടുന്നത്. അപ്പോ ഈ ജ്ഞാനത്തിലൂടെ അതിനെന്ത് മനസ്സിലാക്കാണ്? സത്യം അറിയാനായിട്ട് സാധിക്കാണ്. എന്താണ് സത്യം എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അതാണ് എന്തുകൊണ്ടുള്ള ഗുണം? ജ്ഞാനം കൊണ്ടുള്ള ഗുണം. പിന്നെ വീണ്ടും എന്ത് വരുന്നില്ല? ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതിവച കർമാണി പ്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നതിനകത്ത് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിച്ച ഈ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് എന്ത്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആൾക്ക് എന്ത് മനസ്സിലാണ്? ഭൗതിക പ്രകൃതിയാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്, അല്ലാതെ ആത്മാവല്ല എന്നുള്ളത് യഥാർത്ഥത്തിലുള്ള ആൾക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം ഭൗതിക പ്രകൃതിയാണ് എന്ത് നൽകിയിരിക്കുന്നത്? ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ചു ഉള്ള പ്രവർത്തനങ്ങൾ ആരുടെയും വരുതിയിലല്ലെന്നും അത് ഒരാൾ ചെയ്യുന്നത് എന്തും അത് എത്ര സുഖത്തിനുള്ള കാരണമായാലും ദുഃഖത്തിനുള്ള കാരണമായാലും ശരി, അത് എന്താണ് ചെയ്യുന്നത്? ആ ശരീരത്തിന്റെ ഘടന, ശരീരമാണ് അയാളെ നിർബന്ധിക്കുന്നത്. ആത്മാവാണെങ്കിലോ ഇതിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതനാണ്. മുൻജന്മങ്ങളെ ആഗ്രഹങ്ങളൊക്കെ, മുൻജന്മത്തിലുള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? ഈ ഒരു ശരീരം ലഭിച്ചിരിക്കുന്നത്. ആ ആഗ്രഹങ്ങൾ ശരീരത്തിന് നിറവേറ്റാൻ വേണ്ടിയിട്ടാണ്, ആഗ്രഹങ്ങൾ ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ആർക്കത് കിട്ടിയിരിക്കുന്നത്? ജീവാത്മാവിനത് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇത് മനസ്സിലാക്കാണ്ട് എന്താ പറയുക, ജീവാത്മാവിന് ഇതൊന്നും മനസ്സിലാകുന്നില്ല അല്ലെ. ഭൗതിക പ്രകൃതിയിലെ സൃഷ്ടമായി ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് ആരാണ്? ജീവാത്മാവ് അല്ല ചെയ്യുന്നതൊന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് യഥാർത്ഥത്തിൽ ഇത് മനസ്സിലാക്കുന്നവനാണ് ആര്? ദർശിക്കുന്നവൻ എന്ന് പറയുന്നത്. ശരിക്കും നമുക്ക് ഈ ശരീരം ലഭിച്ചിരിക്കുന്നത്, ജീവാത്മാവിന് എന്തിനാ ലഭിച്ചിരിക്കുന്നത്? തന്റെ ആഗ്രഹങ്ങൾ, താൻ ചെയ്യേണ്ടതായിട്ടുള്ള എന്തൊക്കെയാണോ ആഗ്രഹങ്ങൾ നടത്താനുള്ളത്, അത് നടത്താൻ വേണ്ടിയിട്ടൊരു കർമ്മക്ഷേത്രം വേണം. അതാണ് ആ ശരീരം എന്ന് പറയുന്നത്. പക്ഷെ ചെയ്യുന്നത് അവിടെ ആരാണ്? ജീവാത്മാവല്ല ഇതൊന്നും പ്രവർത്തിക്കുന്നത്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു ജ്ഞാനം. അതാണ് ശരിക്കും ഉള്ളൊരു ജ്ഞാനം പറയുന്നത്. അറിയുന്നതാണ് ജ്ഞാനം. യഥാ പ്രാകയാശ കൃത്സ്നം ലോകാമിമം രവി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃത്സ്നം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എന്താ പറയുന്നത് ഇവിടെ? പ്രജ്ഞയെ കുറിച്ചുള്ള സിദ്ധാന്തം. അതായത് ഭാരതപുത്ര എന്ന് വിളിക്കുന്ന അർജുനൻ അല്ലെ. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ, സൂര്യൻ പ്രകാശം പരത്തുന്നത് പോലെ, സൂര്യനെ വെച്ചിട്ടാണ് എക്സാമ്പിൾ പറയുന്നത് അല്ലെ. സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ഭഗവത്ഗീത നമ്മൾ ഫസ്റ്റ് പഠിച്ചപ്പോ പറഞ്ഞു, ഭഗവത്ഗീത സൂര്യനെ പോലെയാണെന്ന് പറഞ്ഞു. എല്ലാവരും പ്രകാശം പരത്താനായിട്ട് എന്തുകൊണ്ട് സാധിക്കാണ്? ഭഗവത്ഗീതയിൽ സാധിക്കും. അതേപോലെ തന്നെ ജീവാത്മാവിന്റെ പ്രത്യേകത എന്താ പറഞ്ഞ? ജീവാത്മാവ് വിശ്വത്തിലെങ്ങും, സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്ന പോലെ ജീവാത്മാവ് ആ ശരീരത്തില്
അവബോധത്താൽ പ്രകാശമാനമാക്കുകയാണ് ചെയ്യുന്നത്. ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. നമുക്കറിയാം ഒരു ശരീരത്തില് ആ ജീവാത്മാവ് പോയിട്ട് കഴിഞ്ഞാൽ ആ ശരീരത്തിൽ എന്ത് സംഭവിക്കാണത്? മരണം സംഭവിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. ആത്മാവിന്റെ സാന്നിധ്യത്തിലാണ് ആ ശരീരത്തിന് എന്ത് കിട്ടുന്നത്? ചൈതന്യം ഉണ്ടാകുന്നത്, പ്രകാശം ഉണ്ടാകുന്നത്. ആ ആത്മാവ് അതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താണ്? അത് നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. ആ പ്രകാശം അല്ലെങ്കിൽ ആ ഒരു ചൈതന്യം നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. മറ്റെല്ലാവർക്കും നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണിത്. ആ ആത്മാവ്, ആ ജീവാത്മാവ് അതിൽ ഇരിക്കുന്ന വരെ മാത്രം അതിൽ എന്തുണ്ടാകുന്നുള്ളൂ? ആ ഒരു ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു പ്രകാശം ആ ശരീരത്തിന് ഉണ്ടാകുന്നുള്ളൂ. അത് പോയി കഴിഞ്ഞാലോ അതിനത് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവാത്മാവ് എന്ത് ചെയ്യണം? അവബോധത്താൽ പ്രകാശമാനമാക്കാണ് എന്ത്? ശരീരത്തിന്. നമുക്ക് ആ ഒരു അവബോധത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ജീവാത്മാവ് ഒരു കത്തി, ഒരു കള്ളന്റെ കയ്യിലാണ് ഒരു കത്തി കിട്ടുന്നെങ്കിൽ നമ്മൾ ആ കത്തി എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന? വേറൊരാളുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ കള്ളൻ ആ കത്തി ഉപയോഗിക്കുന്നത്, അല്ലെ? ഒരു അവബോധത്തിന്റെ പ്രത്യേകതയാണ് അത് പറയുന്നത്. അപ്പൊ നമ്മളുടെ അവബോധം എന്താണോ അതാണ് നമ്മളെ കൊണ്ട് ഓരോ പ്രവർത്തികൾ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഒരു കള്ളന്റെ കയ്യിലാണ് ഒരു കത്തി കിട്ടുമെങ്കിൽ ആ കത്തി ഉപയോഗിച്ച് ആ വ്യക്തി എന്ത് ചെയ്യും? വേറൊരാളെ വധിച്ച് അയാളിൽ നിന്ന് സ്വർണം പണങ്ങളൊക്കെ തട്ടിപ്പറിക്കാനായിട്ടാണ് കള്ളൻ കത്തി ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ ഒരു കത്തി കിട്ടുന്നതെങ്കിലോ ഒരാളുടെ ജീവൻ രക്ഷിക്കാനായിരിക്കും ആ കത്തി ഉപയോഗിക്കുന്നത്, അല്ലെ? അപ്പൊ ആ ഒരു അവബോധം ഒരേ ഒരു രണ്ട് വ്യക്തികളും എന്താ സംഭവിക്കുന്നത്? ഓരോരുത്തരുടെ ഒരു അവബോധമാണ്. ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടി ആ കത്തി അയാൾ ഉപയോഗിക്കുന്നത് മറ്റൊരാളുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഒരു ഡോക്ടറുടെ കയ്യിലാണ് ഒരു കത്തി കിട്ടണമെങ്കിലോ അത് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ ആ കത്തി ഉപയോഗിക്കുന്നത്. എന്താണ്? അത് ഓരോരുത്തരുടെയും ഒരു അവബോധമാണ് ഈ പറഞ്ഞത്. കാരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ശരീരത്തില് നമ്മളുടെ ഓരോരുത്തരുടെ കൈകളിലിരിക്കുന്ന ഒരു അവബോധം വ്യത്യാസത്തിലായിരിക്കും എന്ന് പറയുന്നത്. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചായേവി തുറിയാന്തി പരം. ശരീരത്തിനും അതായത് ക്ഷേത്രം, അതിനെ കുറിച്ച് അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഇപ്പൊ ശരീരത്തെ കുറിച്ച് അറിയാനും ശരീരത്തിനും അതിനെ അറിയുന്നവനും അതായത് ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് അറിയാനും കഴിയുന്നവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ശരീരം, അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ശരീരത്തെ കുറിച്ചും അതിനെ കുറിച്ച് അറിയുന്ന ക്ഷേത്രജ്ഞൻ, ജീവാത്മാവ് വരുന്നുണ്ട്, പരമാത്മാവും വരുന്നുണ്ട്, അല്ലെ? ഇത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാം. ജ്ഞാനത്തിലൂടെ നമുക്ക് ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ, ജീവാത്മാവിനെ എങ്ങനെയാണ് ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാ, ആ പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കുക, ജീവാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുക, പരമാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ജീവാത്മാവ് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടതെന്ന് മനസ്സിലാക്കുക. ഈ ഒരു പ്രക്രിയ കൂടി അറിയുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്ന പറയണം. നമുക്ക് ജ്ഞാനം നേടണമെങ്കിൽ നമുക്ക് ഒരാൾ ആവശ്യമാണ്. ആരെയാണ്? ഒരു ഗുരുവിന് ആവശ്യമാണ്. ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും എന്ന് പറഞ്ഞത് അത് രണ്ടും രണ്ടാണ്. ജീവാത്മാവ് 24 മൂലകങ്ങളുടെ സംയോഗത്തിലാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ഭൗതിക പ്രപഞ്ചം പ്രവർത്തിച്ച് പോരുന്നത്. അപ്പൊ ജീവാത്മാവിന്റെയും പിന്നെ ഈ 24 മൂലകങ്ങളുടെയും, അതാണ് നമ്മളുടെ ശരീരത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കുകയാണ്? നമുക്ക് അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് ഒരു ജ്ഞാനം നമുക്ക് നേടിക്കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പ്രവർത്തിച്ച് പരമപദത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ ജ്ഞാനയോഗത്തിലൂടെ എന്താണ് നമുക്ക് തരുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി തരുന്നു, ജീവാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുക, ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കുക, അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ജീവാത്മാവിനെ എങ്ങനെയാണ് മുക്തി നേടുക, ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനുമുള്ള ഒരു അവസരം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? നമുക്കൊരു സത്സംഗത്തിലൂടെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഏറ്റവും ഫസ്റ്റത്തെ സ്റ്റെപ്പ് നമുക്ക് പറയാം.
ആദ്യം തന്നെ നമുക്ക് ആത്മാവും ശരീരവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം അല്ലെങ്കിൽ അത് തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അത് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ ഒരു ഗുരുവിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് നേടാൻ സാധിക്കുന്നത്? ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ കണ്ടിരുന്നു.